ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു VM മീഡിയ. ഇന്ന് വീടിനടുത്തുള്ള കോറിയിൽ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. പണ്ട് മീൻ വളർത്തിയെന്ന കോറിയാണ്. ഇപ്പോൾ മീൻ വളർത്തുന്നില്ല, എന്നാലും ഇഷ്ടം പോലെ മീനുണ്ട്. പക്ഷേ മീൻ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അധികം ആർക്കും കിട്ടാറൊന്നുമില്ല. അതെന്താണെന്നറിയില്ല. പക്ഷേ അറ്റത്ത് മീനടിക്കുന്ന ശബ്ദം ആണ്ടാ അകലേക്ക് വരെ കേൾക്കാം. അമ്മാതിരി മീനാണ് അതിലുള്ളത്. ഈ അടുത്ത് ആർക്കും അവിടെ നിന്ന് മീൻ കിട്ടിയിട്ടൊന്നുമില്ല. എന്നാൽ പിന്നെ ഒരു കൈ നോക്കിയാലോ എന്ന് ചോദിച്ച് വന്നേക്കണതാണ്. ഇനിയിപ്പോൾ എന്തായാലും ആദ്യം തീറ്റ സെറ്റാക്കാം. ഞങ്ങൾ വരുമ്പോൾ ആടിനെ കൊടുക്കണ പെല്ലറ്റ് 1 കിലോ മേടിച്ചിട്ടുണ്ട്, മൈദ 1/2 കിലോ മേടിച്ചിട്ടുണ്ട്. പിന്നെ മുന്നത്തെ എസൻസ് പൈനാപ്പിളിൻ്റെ മുന്നത്തെ വീട്ടിലിരിക്കണതുണ്ട്, അതെടുത്ത് വന്നേക്കാണ്. ഒന്നുമില്ല, സാധാരണത്തെ പോലെ തന്നെ പെല്ലറ്റ് വെള്ളത്തിൽ കുതിർത്തു, ഒരു 2 തുള്ളി എസൻസ് ഒഴിച്ചു, ആവശ്യത്തിന് മൈദയിട്ട് കുഴച്ച് തീറ്റ റെഡിയാക്കുകയാണ്. അങ്ങനെ മെയിൻ സംഭവം എന്ന് പറയുമ്പോൾ തീറ്റ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. നമ്മളെ തീറ്റയൊക്കെ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി മീൻ പിടിക്കാനുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. കട്ട്ള രോഹമൊക്കെ പിടിക്കാൻ എന്തായാലും നമുക്ക് പൊന്ത് ഇട്ടാലേ മതിയാവുള്ളൂ. അപ്പോൾ അത് കാരണം നമ്മൾ പൊന്ത് കെട്ടി കുളത്ത് നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തീറ്റ ഉരുളയാക്കിയിട്ട് അതിൽ കൊളുത്ത് സെറ്റ് ചെയ്ത് എന്നിട്ട് എറിയന്നെ. ഇന്നത്തെ ദിവസം വളരെ പെശകാണ്. എറിഞ്ഞെറിഞ്ഞ് ഊപ്പാട് കളിക്കുന്നല്ലാണ്ട് വലിയ കട്ട്ള പിടിക്കാൻ വെച്ചിട്ടാണ് വന്നത്. കട്ട്ള പോയിട്ട് ഒരു പിഴോപ്പയെ കുട്ടി പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും കട്ട്ള കിട്ടിയില്ലെങ്കിലും കുറച്ച് കടുവിൻ്റെ കുട്ടീനെ കിട്ടിയിട്ടാ. ഇന്നിപ്പോൾ അതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പം ഇനി അടുത്ത ദിവസം വന്നിട്ട് കട്ട്ള പിടിക്കാം. അപ്പോൾ അടുത്ത ദിവസം വലിയൊരു മീൻ പിടിക്കണം. നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.